ഹലോ ഗായ്സ്, സിയ ടോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സിമ്പിളായി ഒരു ചിക്കൻ ഷവർമ എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുമെന്നതാണ്. ചിക്കൻ ഷവർമ തയ്യാറാക്കുന്നതിനായി ആദ്യം ചിക്കൻ മസാല ചെയ്ത് വെക്കണം. അതിന് വേണ്ട ചേരുവകൾ: എല്ലു കളഞ്ഞ ചിക്കൻ പീസ്, കുറച്ച് കശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഗരം മസാല, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി മാറ്റിവെക്കുക. മസാല ചെയ്ത ഈ ചിക്കൻ ഏറ്റവും കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും മാറ്റിവെക്കേണ്ടതാണ്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിൽ വയ്ക്കാം. പാൻ ചൂടാകുമ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. ഓയിൽ നന്നായി ചൂടായി തിളച്ച് വരുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്കിട്ട് ഫ്രൈ ആക്കി എടുക്കാം. ഒരുപാട് ഫ്രൈ ആവേണ്ട ആവശ്യം ഇല്ല. അത്യാവശ്യത്തിന് വെന്ത് ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് ഈ കാണുന്നത് പോലെ ആക്കിയെടുക്കുക. ഇപ്പോൾ നമ്മുടെ ചിക്കൻ നന്നായി വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഈ കാണുന്ന പോലെ ചിക്കൻ നന്നായി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഏകദേശം ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഈ ഷവർമയുടെ കൂടെ കഴിക്കാൻ സാലഡ് തയ്യാറാക്കാം. അതിനായി ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കുക. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കുറച്ച്
അധികം കൂടുതൽ ഇടുക. പെട്ടെന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇടുക. ഈ ക്യാരറ്റ് വേവാൻ താമസമുള്ളത് കൊണ്ടാണ് ആദ്യമേ ചേർക്കുന്നത്. ബാക്കിയുള്ളത് വേവ് കുറഞ്ഞ സാധനങ്ങളാണ്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിക്കുക. ക്യാരറ്റ് ഏകദേശം ഒന്ന് വെന്തു വരുമ്പോൾ മാറ്റിവെച്ചിരിക്കുന്ന എരിവ് കുറഞ്ഞ മുളക് ഇടുക. ഈ മുളകിന് അധികം എരിവില്ല, എരിവ് കുറഞ്ഞ മുളകാണ് ചേർക്കേണ്ടത്. മുളക് വാടി വരുന്ന സമയത്ത് നമ്മൾ മാറ്റിവെച്ചിരിക്കുന്ന സാലഡ് വെള്ളരി അതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളരി പെട്ടെന്ന് വേവുന്നത് കൊണ്ട് അതിലേക്ക് ആദ്യമേ ചേർക്കാൻ പാടില്ല. ഇത് വെന്ത് ഉടഞ്ഞു പോകും. ഇനി ഇതിലേക്ക് ആവശ്യമായ സവാള, കാബേജ്, മല്ലിയില, ക്യാപ്സിക്കം എന്നിവ ചെറുതായി അരിഞ്ഞെടുക്കുക. ഏതാണ്ട് ഈ പരുവത്തിന് നന്നായി അരിഞ്ഞെടുക്കുക. കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിളിറ്റി നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാൻ ആവശ്യമായ മയോണൈസ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ട ചേരുവകൾ 3 അല്ലി വെളുത്തുള്ളി, 1 നാരങ്ങയുടെ നീര്, ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ, 1 മുട്ട. കഴിവതും സൺഫ്ലവർ ഓയിൽ എടുക്കുവാൻ ശ്രമിക്കുക. വെളിച്ചെണ്ണ ഇതിന് ഉപയോഗിക്കാൻ പാടില്ല. മിക്സിയുടെ ഒരു ജാറിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച വെളുത്തുള്ളി, മുട്ട, നാരങ്ങാനീര് എന്നിവ ചേർത്ത് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഒരു പ്രാവശ്യം ഒന്ന് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം അതിലേക്ക് സൺഫ്ലവർ ഓയിൽ കുറേശ്ശെ ആയി ചേർക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ കട്ടി നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പാടാണ്. അതോടൊപ്പം ആവശ്യത്തിന് പഞ്ചസാര, ഉപ്പ് എന്നിവ കൂടി ചേർക്കുക. അതിനുശേഷം 3 പ്രാവശ്യം ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ കട്ടി എത്രത്തോളം എന്ന് മനസ്സിലാക്കാവുന്നതാണ്. നമുക്ക് കട്ടി കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി സൺഫ്ലവർ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നതനുസരിച്ച് മയോണൈസിലെ കട്ടി കൂടി വരുന്നതാണ്. ഒരുമിച്ച് ഓയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ കുറേശ്ശെയായിട്ട് എടുത്ത് അതിൻ്റെ പരുവം നോക്കേണ്ടതാണ്. ഏകദേശം ഈ പരുവത്തിന് നമുക്ക് മയോണൈസ് തയ്യാറാക്കിയെടുക്കാം. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ചിക്കനിലേക്ക് കുരുമുളക് പൊടി, ബാക്കി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം കൂട്ടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സ് ചെയ്തിരിക്കുന്ന കൂട്ട് ഒരു ഫ്രൈ പാനിലേക്കിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ കുബൂസാണ്. ഇത് വീട്ടിൽ തയ്യാറാക്കാൻ സമയം കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയത്. ഇനി ഇതിലേക്ക് അല്പം മയോണൈസ് പുരട്ടിയതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ കൂട്ട് അതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം വേറൊരു കുബൂസ് എടുത്ത് അതിൽ കൂടി മയോണൈസ് തേച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ പുറത്തായി ഒന്ന് കമഴ്ത്തി വയ്ക്കാം. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച സാലഡ് ഒന്ന് ഡ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ പ്ലേറ്റ് ഷവർമ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു സൂപ്പർ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഷവർമയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വെറൈറ്റി വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ഫ്രം സിയ.